ഹേ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ഒരു ഓഫ് റോഡിന് പോവാട്ടോ. നമ്മൾ ഈ റിസോർട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ പനമരത്താണ് നമ്മളുടെ ഈ ഒരു റിസോർട്ട് എടുത്തത്. പനമരം വൈൽഡ് ലൈഫിൻ്റെ ഒരു സെഞ്ചുറി ഉണ്ട്. മീൻസ് അവിടെ ഒരു ഓഫ് റോഡ് മീൻസ് ഒരുപാട് വൈൽഡ് മൃഗങ്ങളുടെ ഇടയിൽ കൂടിയൊക്കെ ഒരു റോഡുണ്ട് കേട്ടോ, ഒരു വഴി. ആ ഒരു വഴിയിൽ ഒരുപാട് മൃഗങ്ങളൊക്കെ കാണാൻ പറ്റുന്നതാണ് പറയുന്നത്. രാവിലെ 5 മണിക്ക് നമ്മൾ എണീച്ചാട്ടോ. 5:30 നല്ല പ്രത്യേക നല്ല തണുപ്പ്, നല്ല വൈബായിരുന്നു, നല്ല വ്യൂ ആയിരുന്നു അതിൻ്റെ മുന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല നമ്മൾ ആ ഒരു കാണുന്ന വഴിയിലെ കൂടിയാട്ടോ നമുക്ക് പോകേണ്ടത്. അടിപൊളി മീൻസ് നല്ലൊരു തണുപ്പും കാര്യങ്ങളും, നല്ലൊരു അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്കാട്ടാ പോകുന്നത്. നമുക്ക് ടിക്കറ്റെല്ലാം വേണം. അപ്പം നമ്മളിപ്പം എന്താ പറയുക, ഡ്രസ്സെല്ലാം മാറ്റി റെഡി ആയതിനു ശേഷം എല്ലാവരും ചായ എല്ലാം കുടിച്ച് പോകാൻ വേണ്ടി എല്ലാം റെഡിയായി. ഗുഡ് മോർണിംഗ്. എല്ലാവരും വണ്ടിയിൽ കയറി ഇപ്പം നമ്മൾ പോവുക കേട്ടോ. പനമരം അവിടെ ഓഫ് റോഡിലേക്ക് പോവുകയാണ്. അവിടെ ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് നോക്കണം. നമ്മളിപ്പോൾ ഒരു ഓഫ് റോഡിന് വന്നിരിക്കുക കേട്ടോ. അതിലങ്ങ് ബാക്കിൽ പോകുന്നു. 7 മണിക്കൂർ പറഞ്ഞത് 6:45. അമ്മക്ക് ഇതിലേ കൂടി കുച്ചു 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 എന്ന് പറഞ്ഞ ജീപ്പിൽ അങ്ങോട്ടേക്ക് പോട്ടാ, ആ കാട്ടിലേക്ക് ജീപ്പിലാട്ടാ, ഓഫ് റോഡാ. അപ്പോൾ ഓരോ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, വരുന്നുണ്ട് ഇങ്ങനെ ഓരോ വരിവരിയായിട്ട്. ഇതൊക്കെ ഉണ്ടോ മോർണിംഗ് 7 to 10 ഈവനിങ് 3 to 5 ആണ് കേട്ടോ. range. എന്ത് വിധി ഇത്! പിന്നെ
വീട്ടിലേക്കാണ് സുഖം കാട്ടുപോത്തുണ്ട് കാട്ടുപോത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും ആന ഗൈസ് നമ്മളാണ് കാര്യമരുന്നിൻ്റെ കുറേ ഇപ്പം കുറേ ഇപ്പുറത്താണ് പശു ഒന്നല്ല നമ്മൾ വരുന്ന പോയില്ല വരുമ്പോ ഇറങ്ങി ഇത് വേറെ വഴി അപ്പോൾ ഗൈസ് നമ്മൾ വരുന്ന ഇങ്ങനത്തെ മാനിനെയും കണ്ടു, ആനേനെയും കണ്ടു, അങ്ങനെ പക്ഷികളെ കണ്ടു, ചെറിയ പൂമ്പാറ്റകൾ, നല്ല ഭംഗിയുള്ള പൂമ്പാറ്റകളെ കണ്ടു. അങ്ങനെ നമ്മൾ ഈ ഒരു ട്രിപ്പ് നമ്മളങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. ട്രിപ്പല്ല, ഈ ഒരു ഓഫ് റോഡ് ട്രിപ്പ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ വീട്ടിൽ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ കൂടെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ഇന്ന് കിടക്കാച്ച വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കൂ. അപ്പോൾ ഞാൻ ഇനിയും എൻ്റെ കിടിലൻ വീഡിയോസ് എന്തെങ്കിലും ബൈ ബൈ.